Okay, Canada is നമ്മുടെ ചില സുഹൃത്തുക്കളെ പരിചയപ്പെടുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം കൊച്ചി എങ്ങനെ ഉണ്ടായിരുന്നു. How you feel Kochi? It's really a nice city, really nice street, little neighborhood, and a lot of trees and everything. It's really nice and nice people. Really nice. Yeah. So what about Fort Kochi? Fort Kochi. We've been there mostly. It's a nice neighborhood. Okay. Yeah. So what you say? And a lot of events. We went to the Shiva Festival. And yesterday we went to the Bob Marley Music Festival. Okay. So a lot of events everywhere. It's very nice. A lot of activity. Okay. It's fun. Okay, thank you. ഫോർട്ട്കൊച്ചി അടിപൊളിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡേഞ്ചർ സോണിലാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിലെ സാന്റാക്രൂസ് മൈതാനത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കണ്ടോ, ഞങ്ങളുടെ പിന്നിൽ കാണുന്ന വലിയൊരു തണൽമരം കണ്ടോ? ഇതുപോലെ 2 തണൽമരങ്ങളുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഭയങ്കര പടുകൂറ്റൻ ഒരു മരമാണിത്. നല്ലൊരു ഗ്രൗണ്ടാണ്. സാന്റാക്രൂസിൻ്റെ ഒരു സ്കൂളുണ്ട്, അതുകൊണ്ടാണ് ഇത് സാന്റാക്രൂസ് മൈതാനം എന്ന പേര് വന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയാണ് നമ്മൾ ഇനിയിപ്പം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഏതോ ഒരു കലാകാരൻ്റെ അടിപൊളി ഒരു കഴിവാണ് മതിലേൽ മനുഷ്യൻ്റെ മുഖത്തിൻ്റെ ഒരു പകുതി രൂപം, 2 കണ്ണ് മൂക്ക് മരച്ചു വെച്ചിരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിൽ മീൻ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കല്ലുമ്മക്കായ. ഫോർട്ട് കൊച്ചി സ്പെഷ്യൽ കുലുക്കി. നമ്മുടെ പൈനാപ്പിൾ കുലുക്കി സർബത്താണിത്. അപ്പം ഇതൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടിപൊളിയാണ്. ഫോർട്ട് കൊച്ചി വന്നിട്ട് കുലുക്കി കുടിക്കാതെ പോകരുത്. ഫോർട്ട് കൊച്ചിയിലെ റിസ്വാൻ്റെ കുലുക്കിയാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സമയം ഗ്രീൻ ആപ്പിൾ തന്നെയാണ് കറക്റ്റ്. ഞാനും പൈനാപ്പിളാണിത്. അപ്പം ഫോർട്ട് കൊച്ചി വന്ന നമ്മുടെ റിസ്വാൻ്റെ കുലുക്കി സർബത്ത് കടയിൽ വന്നൊരു കുലുക്കി കുടിച്ച് നോക്കുക. ഓക്കെ, ഇത് മാങ്ങയും പൈനാപ്പിളും കൂടെയുള്ളൊരു സംഭവമാണ്. കാണുന്നതാണ് ബോയിലർ, സ്റ്റീം ബോയിലേഴ്സ്. ശരിക്കും ഒരു 1956 മുതൽ 20 വർഷത്തോളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇവിടെ നീന്തൽ നിരോധിച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. കാരണം ശക്തമായ തിര ചില സമയങ്ങളിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാർണിംഗ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. പൈനാപ്പിളും മാങ്ങ. എത്ര പൈനാപ്പിൾ? 20 രൂപ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ അടുത്ത ഒരു സംഭവം ടേസ്റ്റ് ചെയ്യാണ്. നമ്മുടെ ഫിറോസിക്കാട് ഫിറോസ്ബായിയുടെ ഒരു ചെറിയ കടയാണ്. പൈനാപ്പിളും മാങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. അപ്പം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പൈനാപ്പിളാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഫിറോസ്ബായിയുടെ ഫോർട്ട് കൊച്ചിയിലെ പൈനാപ്പിൾ മുളകിട്ടത്. ഓക്കെ, ഇത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം കുറച്ച് നേരം ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് ഈ ബീച്ചിലൊരു ഗുണമുണ്ട് കേട്ടോ. എത്ര നട്ടുച്ചയ്ക്ക് വന്നാലും നല്ല തണലായി ഈ ഫോർട്ട് കൊച്ചിയിൽ. മറ്റുള്ള ബീച്ചുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പൊരിപ്പം വെയിലായിരിക്കും അല്ലേ. ഇവിടെ എപ്പോഴും നല്ല തണുപ്പല്ലേ. ഒരുപാട് മരങ്ങളുണ്ട്, അതുകൊണ്ട് ധാരാളം തണലുണ്ട്. ഇവിടെ ഏത് സമയത്ത് വന്നാലും നമുക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റും. വളരെ കാമാണ്, കൂളാണ്, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഫോർട്ട് കൊച്ചിയിലെ ബീച്ച്. ഫോർട്ട് കൊച്ചി കൂടുക കേട്ടോ. പുനെ നമ്മുടെ ഒരു ചില സുഹൃത്തുക്കളാണ് അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ കാണുന്ന നിങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ സമൂഹ നന്മയ്ക്കായിട്ട് നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കീപ് കൊച്ചി ക്ലീൻ. ഫോർട്ട് കൊച്ചിയിലെ ചില കലാകാരന്മാരുടെ പണിയാണ്. ചെടി പടർന്നു നിൽക്കുന്നതിന് താഴെ പൂച്ചട്ടി വരച്ചു വെച്ചത്. ഇപ്പോൾ ഫോർട്ട് കൊച്ചി എന്ന പേര് വരാൻ കാരണം ഈ കൊച്ചിയുടെ ശരിക്കും പറഞ്ഞാൽ തുറമുഖം കാക്കാനുണ്ടാക്കിയ ഒരു കോട്ടയാണ് ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫോർട്ട് കൊച്ചി എന്നൊരു പേര് വരാൻ കാരണം. നോക്കാം, ഇവിടെ ഒരു പീരങ്കി പോലൊരു സംഭവമുണ്ട്, ഒരു ഗണ്ണ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ കടൽ കൊള്ളക്കാർ അല്ലെങ്കിൽ ഷിപ്പിലൊക്കെ മറ്റുള്ള രാജ്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുമ്പോൾ അതിനെ കാക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കോട്ടയാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. ഇത് മാത്രമാണെന്ന് തോന്നുന്നു അവശേഷിക്കുന്ന ഒരു കോട്ടയുടെ ഒരു ഭാഗം. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോട്ടകൾ കെട്ടിയ കൊച്ചി, ഇതുകൊണ്ടാണ് ഫോർട്ട് കൊച്ചി എന്നൊരു പേര് വരാനുണ്ടാകുന്നത്. ബീച്ച് ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ കാണുന്നത്. സമയം ഫോർട്ട് കൊച്ചി എങ്ങനെയുണ്ട്? ഫോർട്ട് കൊച്ചി അടിപൊളിയാണ്. നമ്മളിത് ഇപ്പോൾ നിൽക്കുന്നത് ഡേഞ്ചർ സോണിലാണ്. അപ്പം ഇത് ഞങ്ങൾ കാണിക്കാനുള്ള കാരണം ഇവിടെ ഒരു ബാരിക്കേഡ് ഉണ്ട്. ഈ ബാരിക്കേഡിനപ്പുറം നമ്മൾ പോകരുത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, ഫോർട്ട് കൊച്ചി വരുന്നവർ നിങ്ങൾ നിബന്ധനകൾ പാലിക്കുക, നിയമങ്ങൾ പാലിക്കുക. എപ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ടെന്ന് എപ്പോഴും മനസ്സിലായിക്കൊണ്ട് നിയമങ്ങൾ പാലിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പിന്നിലാണ് ഈ ബോർഡ് കാണാം. ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ ബീച്ചിന് ഇങ്ങേറ്റത്ത് വരുമ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ഗോപുരം പോലൊരു സംഭവം കാണാം. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഇവിടെ കാണുന്ന ഒരു ബോർഡ്, അതായത് നമ്മളൊരു ട്രാപ്പിലേക്കാണ് അകപ്പെടാൻ പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടലിലും നമ്മൾ ഈ ഇവിടെല്ലാം നിക്ഷേപിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യം, ഇത് ശരിക്കും അനേകം കടൽ ജീവികളുടെ ദുരന്തത്തിന് കാരണമാവുന്നുണ്ട്. അതായത് ഒരു പ്ലാസ്റ്റിക് അഴുകുവാൻ ഒരുപാട് വർഷങ്ങളെടുക്കുന്നു. അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ബോർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പ്രതിവർഷം 94 ലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിൽ 38 ലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കപ്പെടാൻ പോകുന്നു. ഒരു വെള്ളക്കുപ്പി അഴുകാൻ ഏകദേശം 1000 വർഷമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ഓരോ കുപ്പി വെള്ളക്കുപ്പി നമ്മളെടുത്ത് കളയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഡീകമ്പോസ് ആകുന്നില്ല. ഇത് അഴുകാൻ വേണ്ടി ഏകദേശം 1000 years എടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന ദുരന്തം എന്ന് പറഞ്ഞാൽ 600-ലേറെ കടൽജീവി വർഗ്ഗങ്ങളാണ് പ്ലാസ്റ്റിക് മാലിന്യത്തിന് ദുരിതം അനുഭവിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ ഒരു മീൻ പിടിക്കുന്ന ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ വീഡിയോ എടുത്ത് വലയെറിയുമ്പോൾ നിറച്ച് വലയ്ക്കകത്ത് കിട്ടുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. മീൻ കിട്ടുന്നതിന് പകരം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇപ്പോൾ മീൻ പിടിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ കഴിച്ച വേസ്റ്റുകളും പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും നമ്മൾ ഈ കടലിൽ നിക്ഷേപിക്കുമ്പോൾ ഇത് കടൽ ജീവികൾക്ക്, മത്സ്യങ്ങൾക്കൊക്കെ ദോഷകരമായിട്ട് മാറുന്നു. അതുകൊണ്ട് നമ്മൾ തന്നെ നമുക്ക് ട്രാപ്പ് ഉണ്ടാക്കരുത് എന്നുള്ളൊരു നല്ലൊരു സന്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി നോക്കേണ്ട കാര്യം. ഇതാണ് ട്രാപ്പ്. പ്ലാസ്റ്റിക് കുപ്പികളുടെ ഒരു ട്രാപ്പിലാണ് ഇപ്പോൾ ഞാൻ പെട്ടിരിക്കുന്നത്. കാരണം നമ്മൾ സൃഷ്ടിച്ച ഈ ഒരു ദുരന്തത്തിൻ്റെ കാരണം നമ്മൾ തന്നെ അനുഭവിക്കും. ഇന്ന് ക്യാൻസർ ഏറ്റവും കൂടുതൽ വരുന്നതിൻ്റെ കാരണം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിനെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നു.
വരും തലമുറക്ക് അത് ദോഷമായി തീരും. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കുകൾ നമുക്ക് മാക്സിമം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കാതിരിക്കാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ തക്കണം നമുക്ക് തയ്യാറെടുക്കാം. ഒരു നല്ല സമൂഹത്തിനായി, ഒരു നല്ല നാളേക്കായി ഈ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ കുപ്പിയുടെ അകത്തും ഓരോ മനുഷ്യരകപ്പെട്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് സഞ്ചാരി ട്രാവൽ വേൾഡ്.